ഞാൻ ഇറങ്ങിയതിന് ശേഷം അവൻ കാണിച്ച ചില ചെറ്റത്തരങ്ങളാണ് വീഡിയോയിലുള്ളത്. ആ പെൺകുട്ടി അതിൽ കംഫർട്ടബിൾ അല്ല. ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടും എന്റെ കൂടെ നിന്നവരാ. നീ എന്നെ ഒരുപാട് സ്ഥലത്ത് നിന്ന് പ്രൊട്ടക്ട് ചെയ്തത്. നിന്നിലൊരു നല്ലൊരു സോൾ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇവിടെ ആരെന്ത് പറഞ്ഞോട്ടെ, നിനക്ക് ഭ്രാന്താണ് അല്ലെങ്കിൽ നീ സൈക്കോ ആണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞാലും ഇവരെല്ലാരെക്കാളും സൂപ്പറാണെന്ന് എനിക്കറിയാം. ഇഷ്ടമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവൻ ചീത്തയാണെന്നല്ല. അവൻ അങ്ങനെ ഒരു ബാഡായ രീതിയിൽ എടുത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവനിട്ട് കൊടുക്കാനുള്ള എനിക്ക് ഏറ്റവും വിശ്വാസം ബ്ലസ്ലിനെയാണ്. ബ്ലസ്ലി നീ ഹീറോ ആണ്. പൂമ്പാറ്റ പോലെ ഞാൻ പാറി കളിച്ച് ചിരിച്ചു നടക്കും. എന്നാ നടന്നോ? എന്നോട് ഇനി സംസാരിക്കില്ലേ? എന്റെ ഫ്രണ്ട്ഷിപ്പ് വിട്ട് പോവാ ബ്ലസ്ലി. പോവണ്ട. എനിക്ക് എന്റെ വിഷമങ്ങൾ പറയുന്ന പോലെ ആരുണ്ടാവും. എനിക്കറിയാം ഞാൻ എങ്ങനെയാണെന്ന്. എനിക്കറിയാം എന്റെ ബൗണ്ടറീസ്. എനിക്കറിയാം ഒരാൾ എന്റെ അടുത്ത് വേണ്ടാത്ത രീതിയിൽ പെരുമാറിയാൽ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന്. തോന്നുന്നു കയ്യിലൊക്കെ തൊട്ടതൊക്കെ അതാണോടാ മങ്കി? എന്നിട്ട് നിന്റെ കയ്യിൽ ഞാൻ തൊട്ടിട്ടില്ലേ? ഹലോ, അവനെന്റെ ഫ്രണ്ടാണ്. ഓക്കെ, എന്റെ ബ്രദറാണ്. അവനെ ആക്കരുത്. ഫ്രണ്ടാണ് ബ്രദറാണ്. ഞാൻ എന്താക്കി? ഞാൻ പറഞ്ഞു നിങ്ങൾ ഫ്രണ്ടോ ബ്രദറോ